പാലക്കാട് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലോട്ട് ആദ്യം വരുന്നത് മൊത്തം നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പാലക്കാട് പൊള്ളാച്ചിയിലോട്ടുള്ള ആ ഒരു ട്രെയിൻ യാത്ര ഏറെ മനോഹരം പോക്കില്ലേ, ഏറ്റവും വിട്ട പോലെ പോകട്ടെ. പക്ഷേ ഹലോ ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ സൈക്കോ ട്രാവലർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പാലക്കാടിലെ ആ ഒരു കറക്കവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ ഒരു പാലക്കാട് മലമ്പുഴ ഡാമും അതുപോലെ തന്നെ പാലക്കാട് പഴയ പൈതൃകമുള്ള ഗ്രാമവും കാര്യങ്ങളും കണ്ടിട്ട് ആ ഒരു എപ്പിസോഡ് കാണാത്തുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു എപ്പിസോഡ് കണ്ടതിന് ശേഷം ഈ ഒരു എപ്പിസോഡ് കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇപ്പം വൈകുന്നേരം 3:45 പാലക്കാട് ജംഗ്ഷനിൽ നിന്നും പൊള്ളാച്ചി ജംഗ്ഷനിലേക്ക് ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. പാലക്കാട് നിന്നും ആ ഒരു പൊള്ളാച്ചിയിലൊരു ട്രെയിൻ യാത്ര എന്ന് വെച്ചാൽ മനോഹരമായിട്ടുള്ള കാട്ട് റൂട്ടും പാലക്കാട് ഗ്രാമങ്ങളൊക്കെ കൊണ്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ട്രെയിൻ യാത്രയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ യാത്രാ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കേരള മൊത്തത്തിലുള്ള അടിപൊളി കാഴ്ചകളും KSRTC യാത്രകളും ട്രെയിൻ റൂട്ടുകളും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു യാത്ര തിരിച്ചത്. അപ്പോൾ അടിപൊളി വീഡിയോസ് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്താൽ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നേരെ എനിക്ക് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് എനിക്കൊന്ന് 30, 35, 40 രൂപയുടെ ഉള്ളിലായിട്ട് ടിക്കറ്റ് റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റൂമിൽ ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് നേരെ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 3:45 ട്രെയിനുള്ളൂ കേട്ടോ പൊള്ളാച്ചിയിലോട്ട്. ഏകദേശം എത്ര മണിക്കൂറോ? 2 മണിക്കൂറോ? 2 മണിക്കൂർ ഓട്ടേ ഉള്ളൂ. പക്ഷേ ആ ഒരു ബ്യൂട്ടി വേറെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ടിക്കറ്റ് റേറ്റ് എത്രയാണെന്ന് അറിയില്ലല്ലോ. 35 കണ്ടേ? 35 കണ്ടത്. സ്ലീപ്പർ കിട്ടുവാണെങ്കിൽ സ്ലീപ്പർ എടുക്കാനാണ് വിചാരിക്കുന്നത്. തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചെന്നൈയിൽ പോകുന്ന ട്രെയിനാണ്, ചെന്നൈ മെയിലാണ്. അപ്പോൾ നോക്കട്ടെ ടിക്കറ്റ് എന്താ അവസ്ഥ. അപ്പോൾ ടിക്കറ്റ് എടുത്തു. നമ്മൾ ഈ 1ാമത്തെ പ്ലാറ്റ്ഫോമിലുള്ളതിലാണ് പൊള്ളാച്ചി പോകുന്ന ഈ ട്രെയിൻ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 2.5 മണിക്കൂർ യാത്രയുള്ള ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഒരാൾക്ക് റേറ്റ് വരുന്നത് 40 രൂപയല്ലേ? 40 രൂപയാണ് പാലക്കാട് ജംഗ്ഷനിൽ പൊള്ളാച്ചി ജംഗ്ഷനിലേക്ക് ഒരാൾക്ക് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ അവിടുത്തെ ട്രെയിൻ യാത്രയിൽ മനോഹരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളും കാണാൻ വേണ്ടി പോകുന്നു. നമ്മൾ ട്രെയിനിലോട്ട് കയറാം. എവിടെ കയറുന്നു? ഇത് ലേഡീസ് കോച്ചാണ്. ഇത് ലേഡീസാണ്. അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറി കേട്ടോ. തിരക്ക് കുറവാണല്ലേ? അങ്ങനെ പൊള്ളാച്ചിയിലെണ്ണ പൊള്ളാച്ചി തന്നെയാണ്. ആകെ 2 സ്റ്റോപ്പേ ഉള്ളൂ തോന്നുന്നല്ലേ ഈ ട്രെയിനിന്? ആയിരിക്കാം. എന്തായാലും തിരക്ക് കുറവാണ്. അപ്പോൾ ചെന്നൈയിൽ പോകാൻ ട്രെയിൻ ആയതുകൊണ്ട് അതൊരു പേടി ഉണ്ടായിരുന്നു. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മൾ കണ്ണൂരിൽ നിന്ന് പാലക്കാട് ജംഗ്ഷനിലോട്ട് വന്നേരം ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ട്രെയിൻ തിരക്കില്ല കേട്ടോ. എനിക്ക് അറിയില്ല, ബേക്കിൽ വേണമെങ്കിൽ തിരക്കുണ്ടാവും. പക്ഷേ നമ്മൾ ഈ കയറിയ കമ്പാർട്ട്മെൻറ്റിൽ തിരക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പാലക്കാടിന് നല്ല അടിപൊളി ബ്യൂട്ടി പൊള്ളാച്ചിയിലുള്ള ആ ഒരു ട്രെയിൻ യാത്ര എന്തായാലും ആസ്വദിക്കാം. ഗൈസ്, നമ്മുടെ ട്രെയിൻ ഇപ്പോൾ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം 7 സ്റ്റോപ്പുകൾ, 8ാമത്തെ സ്റ്റോപ്പാണ് നമ്മുടെ പൊള്ളാച്ചി എന്ന് പറയുന്നത്. അപ്പോൾ 7 സ്റ്റോപ്പുകളുണ്ട്. പക്ഷേ ഒറ്റ സ്റ്റോപ്പിലെ ട്രെയിനുള്ളൂ. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ നേരെ പാലക്കാട് ടൗണിലും പിന്നെ നമ്മുടെ പൊള്ളാച്ചിയിലുമാണ്. വേറെ എവിടെയും സ്റ്റോപ്പോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ പല മൂവിയിൽ വെട്ടം എന്ന് പറഞ്ഞാൽ ദിലീപിൻ്റെ പടത്തിലൊക്കെ കണ്ടിട്ടുള്ള മുതലമട എന്നുള്ള റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ പോകുന്ന വഴിയിലാണ്. പക്ഷേ ഇവിടെ ഒരു ലോക്കൽ പാസഞ്ചർ ട്രെയിൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് അവിടുന്ന് എടുത്തിട്ട് അവിടുന്ന് കീനിട്ട് വീടെടുക്കാൻ പറ്റില്ല. ഈ റെയിൽവേ ട്രാക്കിലൂടെ പോകുമ്പോൾ മാത്രമുള്ള ഒരു വിഷ്വൽസും കാര്യങ്ങളും മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മൾ ഇവിടെ എന്തായാലും വിട്ട് കഴിഞ്ഞു കേട്ടോ. പാലക്കാട് ജംഗ്ഷനിൽ വിട്ട് കഴിഞ്ഞു. പാലക്കാട് നിന്ന് നമ്മൾ പൊള്ളാച്ചിയിലോട്ട് വെറും 48 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. പക്ഷേ ബസ് കിട്ടും. ബസ് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ തമിഴ്നാട് റോഡ് ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ KSRTC ബസ് അവൈലബിൾ ആണ്. പക്ഷേ ബസ്സിൽ പോയെങ്കിൽ നമ്മൾ ടൗണിലൂടെയാണ് പോകുക. അപ്പോൾ ആ ഒരു വ്യൂവും കാര്യങ്ങളും നമുക്ക് അങ്ങനെ കിട്ടത്തില്ല. നമ്മൾ ചോദിച്ചു ബസ്സിൽ പോകുന്നതാണ് നല്ലത് അതോ അല്ലെങ്കിൽ ട്രെയിനിന് പോകുന്നതാണ് നല്ലത്. പക്ഷേ ഏറ്റവും കൂടുതൽ നമുക്ക് അടിപൊളി വിഷ്വൽസും ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ട്രെയിൻ തന്നെ ചൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് എന്തായാലും ആ ഒരു ട്രെയിനിൻ്റെ വിഷ്വൽസ് നമുക്ക് എന്തായാലും കാണാൻ ട്രിപ്പ്. ഒരുപാട് വീടുകളാണ് നമ്മളിവിടെ. ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റും. നോക്കിയാൽ ചെറിയൊരു പാലക്കാട് ടച്ചുള്ള ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ കാണും. നോക്കിയാൽ ടൗണ് എനിക്ക് തോന്നുന്നു ആ ഒരു ഭാഗത്ത് ടൗണാണ്. പിന്നെ ഇവിടെ ചെറിയൊരു സ്ട്രീറ്റ്, നമ്മൾ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ചെറിയ സ്ട്രീറ്റും പിന്നെ ഒരുപാട് ചെറിയൊരു വീടുകളൊക്കെ നമുക്ക് ഈ ഒരു സറൗണ്ടിങ്സിലൂടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്.
പാലക്കാട് ടൗണിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. പാലക്കാട് ജംഗ്ഷനിൽ ആൾക്കാർ കുറവായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ പാലക്കാട് ജംഗ്ഷനിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. 3:45 നമ്മുടെ പാലക്കാട് ജംഗ്ഷനിൽ എടുത്ത ട്രെയിൻ ഇപ്പം 4 മണി കറക്റ്റ് ആകുമ്പോൾ നമ്മുടെ പാലക്കാട് ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ടൗണിൽ നിന്ന് എടുത്തു കഴിഞ്ഞു കേട്ടോ. 4:05 ടൗണിൽ നിന്ന് നമ്മൾ ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഇനി നേരെ പൊള്ളാച്ചി ജംഗ്ഷനിലോട്ടാണ് ട്രെയിൻ പോകുന്നത്. മറ്റെവിടെയും ഏകദേശം 7ഓളം സ്റ്റോപ്പുകളുണ്ട്. അവിടെയും സ്റ്റോപ്പ് കാര്യങ്ങളൊന്നും ഡയറക്റ്റ് പൊള്ളാച്ചിയിലാണ് ട്രെയിൻ പോകുന്നത് കേട്ടോ. ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. നമ്മൾ ചെറിയ എന്താ പറയുക ചെറിങ്ങനെ പോകുന്നൊക്കെയാണ് വിചാരിച്ചല്ലേ. അത് നല്ല കത്തിയ പോക്കില്ലേ, ഏറ്റവും വിട്ട പോലെ പോകട്ടെ. പക്ഷെ മൊത്തം പാലക്കാടൻ പാടങ്ങളാട്ടോ മുമ്പിലുള്ള. ഇപ്പം നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് പാലക്കാടിന് ഉൾഗ്രാമങ്ങളിൽ കൂടിയാട്ടോ. അങ്ങനെയൊന്നും മറ്റേ എന്താ പറയുക വാഹനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഉള്ളിലുള്ള പാലക്കാടിലെ ഗ്രാമങ്ങളിൽ കൂടിയാണ് ഇപ്പോൾ ഈ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ ഒരു പാലക്കാട് ഉൾഗ്രാമങ്ങളിൽ ചുറ്റും വയലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ അതിനോട് അപ്പുറത്തായിട്ട് വയലും കാര്യങ്ങളും ചെറിയ തോടും മയിലുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വയലൊക്കെ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. നോക്കിയാൽ ഫുള്ള് വയലാണ്. 4 ഭാഗത്ത് വയലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടുവിലായിട്ട് വീടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വയലുകളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് എന്ന് നമ്മുടെ മനസ്സിലോട്ട് വരുന്നത്, പാലക്കാട് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലോട്ട് ആദ്യം വരുന്നത് മൊത്തം നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ ആസ്വദിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പാലക്കാട് പൊള്ളാച്ചിയിലോട്ടുള്ള ആ ഒരു ട്രെയിൻ യാത്ര ഏറെ മനോഹരമായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ പാസ് ചെയ്ത് മുതലാണ് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനുണ്ട്. ആ ട്രെയിൻ സ്ലോ ആക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ട്രെയിൻ സ്ലോ ആക്കിയില്ല. പക്ഷേ ആ ഒരു സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെട്ടം തുടങ്ങിയ ഒരുപാട് മലയാള ചലച്ചിത്രങ്ങൾ, അതായത് ഇപ്പം അടുത്തിറങ്ങിയ ഹൃദയം തുടങ്ങിയ മലയാള ചലച്ചിത്രങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വെട്ടം ദിലീപിൻ്റെ പടത്തിലുള്ള അടിപൊളി രംഗങ്ങൾ, ലാസ്റ്റുള്ള രംഗങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. പക്ഷെ അവിടെ ട്രെയിൻ സ്ലോ ആക്കിയില്ല. മീനാക്ഷിപുരം എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തി. എനിക്ക് കേരളം കഴിഞ്ഞു കേട്ടോ. കേരളത്തിലെ അവസാന സ്റ്റേഷനാണല്ലോ മീനാക്ഷിപുരം. ഇനി നേരെ തമിഴ്നാട്ടിലോട്ട് എൻ്റർ ചെയ്യുകയാണ്. ചെറിയൊരു സ്റ്റേഷൻ അല്ലേ, 2 റെയിൽവേ ഫസ്റ്റ് പ്ലാറ്റ്ഫോമും സെക്കൻഡ് പ്ലാറ്റ്ഫോമും മാത്രമുള്ള ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ് മീനാക്ഷിപുരം സ്റ്റേഷൻ എന്ന് പറയുന്നത്. പൊള്ളാച്ചിയിലേക്ക് മുമ്പുള്ള അവസാന സ്റ്റേഷനായ ആനമല റോഡ് എന്ന സ്റ്റേഷനെ ഇങ്ങനെ കാത്തു നിന്നോട്ടെ കുറേ നേരം. കണ്ണിലൊക്കെ ഫുള്ള് പൊടി കയറി വീടെടുക്കാൻ വേണ്ടി നിന്നിട്ട്. പക്ഷേ ആനമല സ്റ്റേഷൻ കഴിഞ്ഞു. ചെറിയൊരു സ്റ്റേഷനാണ്. ഗൈസ് നമ്മളിപ്പോൾ പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷനിൽ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. നമ്മൾ ട്രെയിനിങ് റെയിൽവേ സ്റ്റേഷനിൽ എൻ്റർ ചെയ്തുകൊണ്ടിരിക്കും. ഗൈസ് നമ്മളിങ്ങനെ പൊള്ളാച്ചിയിലെത്തിയിരിക്കുകയാണ്. ട്രെയിനിൻ്റെ യാത്ര എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. എന്താ പറയുക അടിപൊളി വിഷ്വൽസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ റൂമുകളുണ്ട്. പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷൻ ഏകദേശം പള്ളിയിലൊക്കെ മൗലൂദ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വോയിസ് ക്ലിയർ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഒച്ചത്തിലാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. പൊള്ളാച്ചി റെയിൽവേ സ്റ്റേഷന് നേരെ മുന്നിലായിട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഹൈവേയിലായിട്ട് ലോഡ്ജിൻ്റെ പേരെന്നടാ KTK ലോഡ്ജ്. അപ്പോൾ ഇവിടെ നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ റൂമിലോട്ട് പോയിട്ട് നാളെ രാവിലത്തെ ഇതിൽ നമ്മൾ എവിടത്തേക്കാണ് പോകുന്നത്? വാൽപ്പാറയിലോട്ട്. ഇവിടുത്തെ തമിഴ്നാട് റോട്ടറി എക്സ്പ്രസ് ബസ്സിൽ കയറി വാൽപ്പാറയിൽ പോകാനാണ് പ്ലാനിങ് ഉള്ളത്. അപ്പോൾ റൂമിലോട്ട് പോകാമല്ലേ? ഫസ്റ്റാ സെക്കൻഡാ? സെക്കൻഡ് ഫ്ലോർ. എനിക്കൊന്ന് KTK ലോഡ്ജ് ഇവിടുത്തെ കുറച്ച് അടിപൊളിയായിട്ട് ഫേമസ് ആയിട്ടുള്ള ലോഡ്ജാണ്. അതുപോലെ തന്നെ ഹൈവേ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു ലോഡ്ജ് വരുന്നത്. അപ്പോൾ നമ്മൾ മച്ചാനി സ്വിച്ചതാ റൂമിൽ കയറുകയാണ്. ഇതാണ് നമ്മളെ റൂം കേട്ടോ ഇന്ന് എടുത്തത്. ഓ സെറ്റപ്പ് കേട്ടോ. TV അടക്കം. അപ്പോൾ ഈ റൂമിന് റേറ്റ് വന്നത് 2 പേർക്ക് 500 രൂപയാട്ടോ. 250. നമ്മൾ പാലക്കാട് എടുത്ത പോലെ തന്നെയാണ് റൂമിന് റേറ്റ് വന്നത്. പക്ഷേ പാലക്കാടിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ റൂം അല്ലേ, അടിപൊളി. ഇന്നലെ നമ്മൾ വീഡിയോ കണ്ടുവരികയാണ് പാലക്കാട് എടുത്ത റൂമൊക്കെ. അപ്പോൾ ഇത് കുറച്ച് ബെറ്റർ ആണ്. ബാത്റൂം പറഞ്ഞത് കുഴപ്പമില്ലല്ലോ, അടിപൊളിയല്ലേ? അപ്പോൾ അടിപൊളി റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഫ്രഷപ്പ് ഒക്കെ ആയിട്ട് ഇപ്പോൾ സമയം 7 മണിയാകുന്ന അത്രേ. ഒന്ന് പൊള്ളാച്ചി ഒന്ന് ടൗണൊക്കെ ഒന്ന് കറങ്ങല്ലേ, ചെറിയ രീതിയിലൊന്ന് കറങ്ങിയിട്ടൊരു 9-10 മണിയാകുമ്പോൾ നമ്മളെന്തായാലും ഇവിടെ വന്നിട്ട് ഇതാക്കുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇപ്പം വൈൻഡപ്പ് ചെയ്യുന്നില്ല. നമ്മളൊന്ന് പൊള്ളാച്ചി ടൗണൊക്കെ ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ നാളത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാൽപ്പാറയ്ക്ക് ഒന്ന് റൂട്ട് കേട്ടോ. അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണാം. അപ്പം വാൽപ്പാറ ഒന്ന് ഫ്രഷ് ആയിട്ട് നേരെ ഒന്ന് പോട്ടെ, പുറത്ത് പോട്ടെ.
അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഫ്രഷ് ആയിട്ട് കീഞ്ഞു കേട്ടോ അല്ലേ? കീഞ്ഞു ഞങ്ങൾ. ഇനി നമ്മളിവിടെ 2-3 ബസാറുണ്ട് പോലെ രാത്രി ഫുൾ അടിപൊളിയായിട്ടുള്ള കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്ന പൊള്ളാച്ചിയിൽ ബസാറുണ്ട്. അപ്പോൾ അത് അപ്പം ഇങ്ങനെ ഇറങ്ങി രണ്ടോട് ചോദിച്ചാൽ ആൾക്കാരൊക്കെ നേരെ പോകാനാണ് പറഞ്ഞത്. അപ്പം ഒരു തിരക്കും കാര്യങ്ങളൊന്നും ഇതുവരെ കണ്ടു തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഇപ്പോൾ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? എല്ലാവരും ഇവിടെ ആഘോഷത്തിനാണ്. കണ്ടോ വാഴകളൊക്കെ പറയും, എന്തോ വാഴകളൊക്കെ വെച്ചിട്ടുള്ള ആഘോഷമാണ്. ഇവിടെ നാളെ എന്തോ ഭയങ്കര ആഘോഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നവമിന്റെ ഭയങ്കര ആഘോഷം കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് തമിഴ്നാട്ടുകാർക്കാണെങ്കിൽ വലിയ രീതിയിലുള്ള ആഘോഷം, നമ്മളെ കേരളക്കാരെ പോലെയല്ലേ, ഭയങ്കര ആഘോഷം കാര്യം. അതിൽ പടക്കം പൊട്ടിക്കുന്നൊക്കെ ഉണ്ട്. അവിടുന്ന് പറ്റുവാണെങ്കിൽ നമുക്ക് അവിടെ പോയി അവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്തില്ല. നമ്മളെന്തായാലും ബസാറിൽ പോയി നോക്കട്ടെ. അപ്പോൾ ഒരു തിയേറ്ററിൽ കാണിച്ചാൽ നോക്കിയാൽ ഞാൻ വിചാരിച്ചത് കണ്ട് മംഗലപ്പുരാന്ന് വിചാരിച്ചത്, മൊത്തം ബോർഡൊക്കെ വെച്ചിട്ട്. പക്ഷേ ഇത് തിയേറ്ററാണ് ഗൈസ്. നോക്കിയാൽ ഒരു തിയേറ്ററിന് പുറം ഒരു മംഗലപ്പുര പോലെ ആക്കിയിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നടന്നിപ്പോൾ ബസാർ റോഡിൽ എത്തിയിരിക്കുകയാണ് പൊള്ളാച്ചിയിൽ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും നാളെ ആയുധ പൂജയല്ലേ. നാളെ ആയുധ പൂജ ആയതുകൊണ്ട് തന്നെ ഓരോ കടയിലും പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ കടയുടെ മിറ്റ സൈഡിലായിട്ട് നമുക്ക് ചിത്രങ്ങളും, അതായത് ചോക്ക് കൊണ്ടുള്ള ഒരു നമ്മളെ ഓണത്തിന് ഒന്ന് കോലം വരച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൂജ നടക്കുന്ന ഓരോ കടലിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വായല്ലേ, ചെറിയ വായൊക്കെ തൂക്കി വെച്ചിട്ടൊക്കെ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്തായാലും മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ മഴയത്ത് കൂടുതൽ നടക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. നമുക്ക് കുറച്ചുകൂടി നടന്നു നോക്കാം. പൊള്ളാശ്ശേരി നല്ല മഴക്കാലമാണ് തോന്നുന്നു കേട്ടോ. നല്ല കാറ്റും അതുപോലെ ചെറിയ പൊടിഞ്ഞ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോവാണ്. ഓരോ കടകളിലും പൂജ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടകളൊക്കെ ഇന്ന് നേരത്തെ 600 അപ്പോൾ പൂജയൊക്കെ നടക്കുന്നുണ്ട്. ഓരോ കടകളിൽ നിന്ന് പെട്ടെന്ന് അടച്ചു കേട്ടോ. അതിൽ മൊത്തത്തിൽ ഓണായിരിക്കും. നമ്മൾ എവിടുന്ന് വന്നേ? അങ്ങനെ കയറിയല്ലേ ഇത്. അപ്പോൾ കടകളൊക്കെ പെട്ടെന്ന് നടക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. അവിടെ അമ്പലത്തിലും കാര്യങ്ങളൊക്കെ പൂജയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും റൂമിലോട്ട് പോവാം. ഓക്കെ, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടുള്ള ഒരുപാട് റാലികൾ ഗണപതിയുടെയും അതുപോലെ തന്നെ ഏതൊക്കെ വിഗ്രഹങ്ങളെ കൊണ്ടുവന്ന ഒരുപാട് റാലികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇപ്പോൾ നടക്കുന്നുണ്ട് കേട്ടോ. പല ക്ഷേത്രങ്ങളിലും പല സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചാൽ നമ്മളിപ്പോൾ വീണ്ടും നമ്മുടെ ഹോട്ടലിൽ എത്തി കേട്ടോ നടന്നിട്ട്. പിന്നെ എല്ലാവരുടെയും ബസാറിലൊക്കെ പോയപ്പോൾ അവിടെ പകുതി കടകളും പൂജ കഴിഞ്ഞ് അടച്ചു അല്ലേ. അപ്പോൾ കടകളും പൂജകളും അടച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ട്രെയിൻ യാത്ര, അതായത് പാലക്കാട് ജംഗ്ഷനിൽ നിന്ന് പൊള്ളാച്ചിയിലുള്ള ട്രെയിൻ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കാണ്ട് പരമാവധി വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം ട്രൈ ചെയ്യേണ്ട ഒരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളത്തെ യാത്രയിലാണ് പൊള്ളാച്ചിയിൽ നിന്നും വാൽപ്പാറയിലോട്ടുള്ള എത്രയോ 61-62 ഹെയർപിന് വളവുകളും കാര്യങ്ങളും മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ് പൊള്ളാച്ചിയിൽ നിന്ന് വാൽപ്പാറയിലോട്ടുള്ള ആ ഒരു KSRTC അല്ല, തമിഴ്നാട് റോഡ് ട്രാൻസ്പോർട്ട് യാത്ര. അപ്പോൾ ആ ഒരു യാത്ര നാളത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പം ഗുഡ് ബൈ.